ഹായ് ഫ്രണ്ട്സ്, ഞാൻ റജി. ഇന്ന് എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുരിശുമലയുടെ ചരിത്രത്തെക്കുറിച്ചാണ്. ഈ കുരിശുമലയുടെ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ പലവിധമായ ദൈവാത്ഭുതങ്ങളും വിപ്ലവങ്ങളും നിറഞ്ഞ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ തെക്കൻ കുരിശുമല. അപ്പോൾ ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കുരിശുമല ഒന്ന് നോക്കിക്കാണാം. എന്താണ് അവിടെ 1940 മുതൽ ഇതുവരെ നടക്കുന്നതെന്ന് നോക്കാം. ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ കുരിശുമല. നെയ്യാറ്റിൻകര രൂപതയുടെ കീഴിലുള്ള തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുരിശുമല എന്ന വാക്കിൻ്റെ അർത്ഥം കുരിശിൻ്റെ പർവ്വതം എന്നാണ്. പർവ്വതം വളരെയധികം കുത്തനെയുള്ളതാണ്. അതിനാൽ മുകളിലേക്ക് കയറുന്നത് തീർത്ഥാടകർക്ക് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പശ്ചിമഘട്ടത്തിലെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തെ തെക്കൻ കുരിശുമല എന്നും മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു. ഈ കുരിശുമലയ്ക്ക് വളരെ ദൈവികമായ ഒരു ചരിത്രമുണ്ട്. 5 പതിറ്റാണ്ട് മുൻപ് ഈ കുരിശുമലയെ കൊണ്ടോട്ടിമല എന്നാണ് വിളിച്ചിരുന്നത്. കുരിശുമലയുടെ ചരിത്രം 1940 കാണാം. എളിയ കർഷകരായ ജോർജും എസ്ട്രോണും മലയുടെ മുകളിൽ ഒരു ഗുഹയിൽ ദൈവഭക്തിയോടും പ്രാർത്ഥനയോടും താമസിക്കുകയായിരുന്നു. പ്രാർത്ഥനാശക്തിയിൽ അനുഗ്രഹീതരായ ഈ കുടുംബത്തിൽ ദൈവത്തിൻ്റെ പല അത്ഭുതങ്ങളും രോഗശാന്തി അനുഭവങ്ങളും ലഭിച്ചു. അങ്ങനെ ഈ സ്ഥലം ഒരു പുണ്യഭൂമിയായി മാറി. ഈ അത്ഭുതങ്ങളുടെ വാർത്തയറിഞ്ഞ് 1957 മാർച്ച് 27 അവിടെ ഉണ്ടായിരുന്ന ബെൽജിയം മിഷനറിയായ ഫാദർ ജോൺ ബാപ്റ്റിസ്റ്റ് ഓസിഡി ഒരു ചെറിയ കൂട്ടം ദൈവവിശ്വാസികളുമായി മലമുകളിൽ കയറി ചെന്നു. അവിടെ ദൈവത്തിൻ്റെ പ്രത്യേകമായ അരൂപി നിറഞ്ഞു നിൽക്കുന്നത് മനസ്സിലാക്കുകയും അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹവും രോഗശാന്തിയും ലഭിക്കുന്നുണ്ട് എന്ന് തൻ്റെ ആത്മീയതയിലൂടെ തിരിച്ചറിഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവിടെ ഒരു മരക്കുരിശ് സ്ഥാപിച്ചു അദ്ദേഹം മടങ്ങി. കാലാവസ്ഥയുടെ വ്യതിയാനത്താൽ ഈ മരക്കുരിശിന് ഭാഗികമായ കേട് സംഭവിക്കുവാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയ വിശ്വാസികൾ അവിടെ 24 അടി ഉയരമുള്ള കോൺക്രീറ്റ് മരക്കുരിശ് സ്ഥാപിച്ചു. അവിടെ വരുന്ന ദൈവവിശ്വാസികളിൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കുവാൻ തുടങ്ങി. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ നാട് മുഴുവൻ അറിയുവാൻ തുടങ്ങി. കുരിശുമല ഇങ്ങനെ വളരുകയാണെങ്കിൽ കുരിശുമലയുടെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന കാളിമലയിലെ ക്ഷേത്രത്തിന് അതിൻ്റെ ശോഭ നഷ്ടപ്പെടുമെന്ന് കരുതി മതവിശ്വാസികളല്ലാത്ത BJP മതഭ്രാന്തർ കുരിശിനെ തകർക്കാൻ ഗൂഢാലോചന നടത്തി. അതിൻ്റെ ഭാഗമായി പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന വെടിവെച്ച് കുരിശിനെ തകർക്കുന്നതിനിടയിൽ കുരിശിൻ്റെ മുഗൾ ഭാഗത്ത് ചെറിയ പൊട്ടൽ സംഭവിക്കുകയും കുരിശു തകർക്കാൻ ശ്രമിച്ച വ്യക്തിക്ക് തൻ്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തോടെ കുരിശുമല വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിത്തുടങ്ങിയിരുന്നു. അങ്ങനെ 1980 യേശുവിൻ്റെ പീഡാനുഭവങ്ങളെ ഓർമ്മിപ്പിക്കുന്ന 14 സ്ഥലങ്ങൾ സ്ഥാപിച്ചു. 1984 ഇത് ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി തിരുവനന്തപുരം രൂപതാ ബിഷപ്പ് റിട്ടയർഡ് റവറൽ ഡോക്ടർ ജേക്കബ് അച്ചാരപ്പറമ്പിൽ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം രൂപതയുടെ വിഭജനത്തോടെ കുരിശുമല നെയ്യാറ്റിൻകര രൂപതയുടെ ഭാഗമായി. നിരവധി പുരോഹിതരുടെ അശ്രാന്ത പരിശ്രമം കാരണം മതസാധാരണക്കാർ കൂടുതൽ സംഭാവനകൾ കൊണ്ടുവന്നു. അങ്ങനെ സംഗമവേദിയിൽ വിശുദ്ധ അൽത്താരയിൽ പിയേറ്റായിലെയും ഗെറ്റ്സമാനിലെയും ആരാധനാലയങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ഈ കുരിശുമല വളരെ മനോഹരമായതും സൗന്ദര്യവും ശാന്തതയും നിറഞ്ഞതാണ്. പ്രാർത്ഥനാ ധ്യാനത്തിനും ദൈവാനുഭവത്തിനും ഏറ്റവും അനുയോജ്യമാകുന്നു. കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള തിരുവനന്തപുരം കന്യാകുമാരി ജില്ലകളുടെ അതിർവരമ്പുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ കാൽവരി മലയിലേക്കുള്ള യാത്രയെ അനുസ്മരിപ്പിക്കുന്ന 14 സ്ഥലങ്ങളിലും ദൈവഭക്തർ പ്രാർത്ഥിക്കുകയും പാടുകയും താൽക്കാലിക വിശ്രമം എടുക്കുകയും ചെയ്യുന്നു. മല കയറുന്ന സമയത്ത് ഭക്തർക്ക് ദൈവത്തിൻ്റെ രോഗശാന്തി സ്പർശനം ലഭിക്കുന്നു. നല്ല തീർത്ഥാടകർക്ക് വേദന, ഹൃദയം തകർന്ന ചിന്തകൾ, വൈകാരിക പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു. ജാതിമത വ്യത്യാസമില്ലാതെ 40 ലക്ഷത്തിലധികം ആളുകൾ എല്ലാ വർഷവും ഈ പുണ്യഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്നു.